ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിമ്പിൾ പക്വടേൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് 2 വലിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കടലപ്പൊടി ഒരു 150 ഗ്രാം. ഇനി ഒരു പാത്രം എടുക്കുക, അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കറിവേപ്പില, ഇഞ്ചി, പിന്നെ പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കടലപ്പൊടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ലൂസ് പരുവത്തിലായിരിക്കണം ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ചൂടായതിന് ശേഷം നമുക്ക് സ്പൂണ് കൊണ്ട് പക്കവടൻ്റെ മാവ് അതിലേക്ക് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പക്കവട ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ പക്കവട തയ്യാറാക്കി നോക്കുക. അപ്പോൾ താങ്ക്